ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഞ്ജു സ്റ്റിച്ചിങ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ബട്ടൺ ഹോള് വരിയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്, കോട്ട്, ഷർട്ട് അതിനൊക്കെ എങ്ങനെയാണ് ബട്ടൻ്റെ ഇടുന്നതിനുള്ള ഹോള് വരിയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് ഞാൻ സ്റ്റിച്ച് മാജിക് എന്ന് പറയുന്ന ഈ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. അതിനിതാ ഇതേപോലൊരു പ്രഷർ ഫൂട്ട് നമുക്ക് ഈ മെഷീൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. കണ്ട് ഇതേപോലൊരു പ്രഷർ ഫൂട്ട്, അതിനകത്തോട്ട് നമുക്ക് ഏതളവിലാണോ വേണ്ടത് ആ അളവിനനുസരിച്ചിട്ടുള്ള ബട്ടൺസ് എടുക്കുക. അപ്പോൾ എനിക്കിത് കോട്ടിന് ആവശ്യത്തിനുള്ള ബട്ടൺസാണ്. അപ്പോൾ അതിനിതാ ഈ അളവിലുള്ള ബട്ടൺസ് എടുക്കുക. പ്രഷർ ഫൂട്ടിൻ്റെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഇതേപോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് എടുക്കുക. അതിന് ഈ സൈഡിൽ ഇതേപോലെ അങ്ങോട്ട് എന്ത് ചെയ്യാം, ഇത് വലുതാക്കാം. ഇത് ഇങ്ങനെ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതാക്കാം. ബട്ടൺസിൻ്റെ അളവനുസരിച്ച് ഇത് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. അപ്പം നമ്മളിതാ ഈ ഒരു ബട്ടൺസിന് ഇതാ ഇതേപോലെ വെക്കുക. വെച്ചിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, ഇതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനെ എന്ത് ചെയ്താൽ ഇതേപോലെ കണ്ട് ഇവിടെ ഇങ്ങോട്ട് നീക്കുകയും ഇങ്ങനെ അങ്ങോട്ട് നീക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ടൈറ്റ് ആക്കുകയും ചെയ്യാം. കാണിച്ചേക്കുന്ന ഈ വെട്ടിനകത്തോട്ട് എന്ത് ചെയ്യുക, ഇത് ഫിറ്റ് ചെയ്യുക. ഇനി ഫിറ്റ് ചെയ്തതിന് ശേഷം ദാ ഈ കാണുന്ന ഇവിടുന്ന് നമ്മളിതിനെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇതൊന്ന് വലിച്ചിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ആ അളവിനെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ മെഷീനകത്ത് ഉള്ളത് തന്നെയാണ്. ഇതിനെ എന്ത് ചെയ്യുക, ദാ ഇതേപോലെ ഒന്ന് വലിച്ച് താഴോട്ടാക്കി കൊടുക്കുക. കാണി നമുക്ക് ദാണ്ട ഇതേപോലെ ഈ റെഡ് ഇതിലേക്ക് കൊണ്ടുവെക്കുക. ഈ റെഡിൻ്റെ നേരെ കൊണ്ടുവന്ന് വെക്കുക. ഇനി ഈ ഭാഗം ഈ റെഡിനകത്തും കൊണ്ടുവന്ന് വെക്കുക. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇത് നമുക്ക് സീം റിപ്പർ എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടും വാങ്ങിക്കാനും, ഓൺലൈനിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സാധനം ഉപയോഗിച്ചാണ് നമ്മളിനി എന്ത് ചെയ്യുന്നത്, ഇതിന് ഹോളാക്കി എടുക്കുന്നത്. ഇതേപോലെ എന്ത് ചെയ്യുക, കയറ്റുക, ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഈ ബട്ടൺസിൻ്റെ അതേ വലിപ്പമാണ് നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്നത്. ചെറിയ ബട്ടൺസ് ആയാലും നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ ഇതേപോലെ വെച്ചുകൊണ്ട് നമ്മളിത് എന്ത് ചെയ്യുക, ബട്ടൺസിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എന്ത് ചെയ്യുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം വരിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ എപ്പോഴെങ്കിലും ഒരു നൂല് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്ത് നമുക്കൊന്ന് തയ്ക്കാൻ പറ്റാതാവുകയോ എൻ്റെ ഇടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ റീസെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാഴ്സ് നമ്മൾ ഇതേപോലെ തന്നെ എന്ത് ചെയ്തിരിക്കണം, ഇതേപോലെ വലിച്ചിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റ് ഇങ്ങനെ തയ്ച്ച് പോയിക്കൊണ്ടേയിരിക്കും. ഇത് വലിച്ചിട്ടെങ്കിലേ നമ്മുടെ ഈ കറക്റ്റ് ആ ബട്ടൻ്റെ വലിപ്പം കറക്റ്റ് ചെയ്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് മറന്നു പോകരുത്. ഇത് വലിച്ചിട്ടേക്കണം ഇതേപോലെ. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ബട്ടൺ ഹോൾ വരിയാൻ പറ്റും. ഷർട്ടിന് നമുക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഹോൾ അടിക്കാം.